ഫ്രണ്ട്സ്, ഞാൻ ആതിര. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് എക്സ്ചേഞ്ച് റേറ്റ് പോളിസി ഓഫ് ഇന്ത്യ. എക്സ്ചേഞ്ച് റേറ്റ് പോളിസി ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിലെ ഇന്ത്യൻ ഗുഡ്സ് ആൻഡ് സർവീസസ് മത്സരശേഷി നിർവചിക്കുന്നതിൽ വലിയ പങ്കുള്ളവരാണ്. അതുകൊണ്ട് തന്നെ എക്സ്ചേഞ്ച് റേറ്റ്സ് ഓഫ് റുപ്പീസിന് വലിയ ഇമ്പോർട്ടൻ്റ് റോൾ അവിടെ ഉണ്ട്. കഴിഞ്ഞ 72 വർഷം ഇന്ത്യക്കാർ യൂസ് ചെയ്ത കറൻസി ആഭരണങ്ങൾ ഡിഫറെൻറ്റ് വെറൈറ്റിയാണ്. അതിൽ തന്നെ 5 പോയിൻറ്റ്സ് ഉണ്ട്. പാർ വാല്യൂ സിസ്റ്റം, പെഗ് റെജീംസ്, പിന്നെ അതുപോലെ തന്നെ മാർക്കറ്റ് ബേസ്ഡ് എക്സ്ചേഞ്ച് റേറ്റ് റെജീംസ്, ലിബറൈസ്ഡ് എക്സ്ചേഞ്ച് റേറ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം, പിന്നെ അടുത്തെന്ന് പറയുന്നത് മാർക്കറ്റ് ബേസ്ഡ് എക്സ്ചേഞ്ച് റേറ്റ് സിസ്റ്റം. അങ്ങനെ 5 അതിൽ പാർ വാല്യൂ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ ഇൻഡിപെൻഡൻസിന് ശേഷം ഇന്ത്യ ഫോളോ ചെയ്ത പാർ വാല്യൂ സിസ്റ്റമാണ്. അണ്ടർ ദിസ് റിഗ്മീൻ രൂപയുടെ ഭാഗ്യതുല്യമൂല്യം സ്വർണവും UK പൗണ്ട് സ്റ്റെർലിംഗും ഉപയോഗിച്ച് ഫിക്സ്ഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് രൂപയുടെ സ്വർണത്തിൻ്റെ മൂല്യം UK പൗണ്ട് സ്റ്റെർലിംഗ് ഉപയോഗിച്ചിട്ട് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എക്സ്ചേഞ്ച് റേറ്റ് 1949 സെപ്റ്റംബറിൽ 13.33 പെർ പൗണ്ടായിട്ട് കണക്കാക്കി. അതുപോലെ തന്നെ 1966 ജൂൺ വരെ ഈ ലെവൽ തന്നെയാണ് കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. 1966 വരെ ഈ സിസ്റ്റം ഫോളോ ചെയ്തു. രൂപയുടെ മൂല്യം 1966 വരെ ഈ സിസ്റ്റം ഫോളോ ചെയ്ത് പോയതുകൊണ്ട് തന്നെ രൂപയുടെ വാല്യൂ, റുപ്പീസിൻ്റെ വാല്യൂ 36 കുറയുകയും ചെയ്തു. ഈ പെഗ് റിഗ്മീൻ 1971 to 1991 ഇന്ത്യ അതിൻ്റെ കറൻസി US ഡോളറിലേക്കും 4 വർഷം പൗണ്ടിലേക്കും എത്തിച്ചു. ബ്രിട്ടൻ വുഡ് സിസ്റ്റത്തിൻ്റെ ബ്രേക്ക് ഡൗണിനെ തുടർന്ന് പൗണ്ടിൻ്റെ വാല്യൂ ഇടിഞ്ഞു. അതുകൊണ്ട് രൂപയുടെ തെറ്റായ ക്രമീകരണത്തിന് ഇന്ത്യ സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. പ്രഷർ ഓഫ് ഡിവാലുവേഷൻ ഓവർകം ചെയ്യാൻ ഇന്ത്യൻ കറൻസി ഒരു കൊട്ട കറൻസി എത്തിച്ചു കൊടുത്തു. പിന്നെ ഡ്യൂറിങ് ദിസ് പീരീഡ് എക്സ്ചേഞ്ച് റേറ്റ്സ് ഓഫ് ഒഫീഷ്യലി RBIയിലേക്ക് എന്ത് ചെയ്തു, ഇത് നിർണ്ണയിക്കപ്പെട്ടു. നോമിനൽ ബാൻഡ് 5% മാറുകയും ചെയ്തു. അടുത്തെന്ന് പറയുന്നത് മാർക്കറ്റ് ബേസ്ഡ് എക്സ്ചേഞ്ച് റേറ്റ് റിഗ്മീൻ 1991 എക്സ്റ്റേണൽ പേയ്മെൻറ്റ് ക്രൈസിസിനെ തുടർന്ന് എക്സ്ചേഞ്ച് റേറ്റ് ക്രമീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത അനിവാര്യമായി തീർന്നു. 1991 ജനുവരിയിൽ $1.8 ബില്യൺ വരെ ലോൺ എടുക്കാൻ ഗവൺമെൻറ്റിനെ നിർബന്ധരാക്കുകയും ചെയ്തു. പിന്നെ IMF ലോൺ എന്ന് പറയുന്നതാണ് കണ്ടീഷണലാണ്. എന്തൊക്കെയാണ് കണ്ടീഷൻസ് എന്ന് പറയാം. ഡിവാല്യൂഡ് ഓഫ് ഇന്ത്യൻ റുപ്പീസ്, ഇന്ത്യൻ രൂപയുടെ മൂല്യം റെഡ്യൂസ് ചെയ്തു, കുറഞ്ഞു. പിന്നെ ഡ്രാസ്റ്റിക് റിഡക്ഷൻസ് ഇൻ ഇമ്പോർട്ടിൻ്റെ ഡ്രാസ്റ്റിക് കുറഞ്ഞു. പിന്നെ അപ്പോളിഷൻസ് ഓഫ് എക്സ്പോർട്ട് സബ്സിഡീസിൻ്റെ എക്സ്പോർട്ട് നിർത്തലാക്കുക. പിന്നെ ദ മാർക്കറ്റ് ഡിറ്റർമൈൻ ദ എക്സ്ചേഞ്ച് റേറ്റും. അടുത്തെന്ന് പറയുന്നത് നാലാമത്തെ പോയിന്റ് എന്ന് വെച്ച് പറഞ്ഞാൽ ലിബറൈസ്ഡ് എക്സ്ചേഞ്ച് റേറ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം, അല്ലെങ്കിൽ LERMS. 1992 ഈ LERMS എന്ന് പറയുന്നത് രൂപീകരിക്കപ്പെട്ടത്. രൂപയുടെ ഭാഗിക പരിവർത്തനക്ഷമത LERSൽ ഉൾപ്പെടുന്നു. പിന്നെ ഈ സമ്പ്രദായത്തിൽ ഇന്ത്യ ഫോളോ ചെയ്ത ഡ്യുവൽ എക്സ്ചേഞ്ച് റേറ്റ് പോളിസിയാണ് അവർ ഫോളോ ചെയ്തുകൊണ്ടുവന്നത്. 40% എക്സ്ചേഞ്ച് റേറ്റിൽ ഒഫീഷ്യലി ആയിട്ടുള്ള എക്സ്ചേഞ്ച് റേറ്റിൽ കൺവേർട്ടഡ് ചെയ്യണം. 60% മാർക്കറ്റ് ബേസ്ഡ് എക്സ്ചേഞ്ച് റേറ്റിലും കൺവേർട്ടഡ് ചെയ്യണം. എക്സ്ചേഞ്ച് റേറ്റ് കൺവേർട്ടഡ് ചെയ്ത ഒഫീഷ്യൽ റേറ്റ് ഇമ്പോർട്ടിലേക്ക് കൺവേർട്ട് ചെയ്യണം. പിന്നെ ഇമ്പോർട്ട് ചെയ്ത കുറേ ഇത് നമ്മളിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ക്രൂഡ് ഓയിൽ, പിന്നെ ഫെർട്ടിലൈസർ, ലൈഫ് സേവിങ് ഡ്രിങ്ക്സ്, എക്സെട്ര ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇമ്പോർട്ട് ചെയ്ത അതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നു.
പിന്നെ all other important market based exchange rate financed crisis. പിന്നെ കുറേ ഗുഡ്സുകൾ, ഇമ്പോർട്ടൻറ്റ് ഗുഡ്സുകളൊക്കെ ഉണ്ട്. പിന്നെ ക്രൈസിസ് പീരീഡ് സ്റ്റെബിലിറ്റി നൽകുന്നതിനുള്ള ഒരു പരിവർത്തന സംവിധാനമായിരുന്നു എന്ത് LERC. ഓരോ ക്രൈസിസ് പീരീഡിലൊക്കെ അങ്ങനെ സ്റ്റെബിലിറ്റി നൽകുന്നതിനുള്ള ഒരു പരിവർത്തന സംവിധാനമായിരുന്നു എന്ത് LERMS എന്ന് പറയുന്നത്. സ്റ്റെബിലിറ്റി അച്ചീവ് ചെയ്താൽ ഇന്ത്യൻ LERSൽ നിന്നും ഒരു ഫുൾ ഫ്ലാഷ് മാർക്കറ്റ് എക്സ്ചേഞ്ച് റേറ്റ് സിസ്റ്റത്തിലേക്ക് ഇതെന്തായിരുന്നു മാറുന്നു. അടുത്തെന്ന് പറയുന്നത് മാർക്കറ്റ് ബേസ്ഡ് എക്സ്ചേഞ്ച് റേറ്റ് സിസ്റ്റം, അഞ്ചാമത്തേത്. അതിന് യൂണിഫൈഡ് എക്സ്ചേഞ്ച് റേറ്റ് സിസ്റ്റം എന്ന് പറയും. ഡ്യുവൽ എക്സ്ചേഞ്ച് റേറ്റ് നിർത്തലാക്കിയത്, അതായത് ഡ്യുവൽ എക്സ്ചേഞ്ച് റേറ്റ് നിർത്തലാക്കിയതിന് ശേഷം 1993 അത് ഏകീകരിക്കപ്പെടുകയും ചെയ്തു. അതിൻ്റെ ഫലമായി 1991 ജൂലൈയിലെയും 1993 മാർച്ചിനുമിടയിൽ ഇന്ത്യൻ രൂപ കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്തു. റുപ്പീസ് വാല്യൂ നോമിനൽ രീതിയിൽ 35% റുപ്പീസ് വാല്യൂ. യഥാർത്ഥത്തിൽ അത് 25 പെർ വാല്യൂ ആയിട്ട് എന്ത് ചെയ്തു, കുറയുകയും ചെയ്തു. ഒബ്ജക്റ്റീവ്സ് ഓഫ് എക്സ്ചേഞ്ച് റേറ്റ് സിസ്റ്റം, അതായത് ഇന്ത്യയുടെ എക്സ്ചേഞ്ച് റേറ്റ് പോളിസി പ്രധാന ലക്ഷ്യങ്ങൾ രൂപയുടെ ഭാഗ്യമൂല്യത്തിൽ സാമ്പത്തിക അടിസ്ഥാനത്തിൽ യഥാർത്ഥത്തിൽ പ്രതിഫലിക്കുന്നു എന്ന് ഉറപ്പാക്കുക എന്നാണ്. അതായത് എക്സ്ചേഞ്ച് റേറ്റ് പോളിസിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സാമ്പത്തികപരമായിട്ട് ഇതിലെല്ലാം പ്രതിഫലിപ്പിക്കുന്നു, രൂപയുടെ മൂല്യം ഇതിലെല്ലാം പ്രതിഫലിപ്പിക്കുന്നു എന്ന ഒറ്റ ലക്ഷ്യമാണ് അതിന്. ഈ ലക്ഷ്യത്തിന് വിധേയമായി എക്സ്ചേഞ്ച് റേറ്റിൻ്റെ പോളിസിയുടെ പെരുമാറ്റം ഇനി പറയുന്നവയാണ്. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. റെഡ്യൂസ് volatility in exchange rate, ensuring that the market corrections of exchange rates is effected in an orderly and calibrated manner. എക്സ്ചേഞ്ച് റേറ്റ് റെഡ്യൂസ് ചെയ്യുന്നു. എക്സ്ചേഞ്ച് റേറ്റ് എന്ത് ചെയ്യുന്നു, കാലിബ്രേറ്റ് ചെയ്യുന്നു. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഹെൽപ്പ് മെയിൻറ്റെയിൻ ആൻ അക്യുറേറ്റ് ലെവൽ ഓഫ് ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്. പിന്നെ അതുപോലെ തന്നെ പ്രിവെൻറ്റ് ദ എമർജൻസ് ഓഫ് ഡീസ്റ്റെബിലൈസേഷൻസ് ബൈ സ്പെക്കുലേറ്റീവ് ആക്ടിവിറ്റീസ്. അടുത്തത് ഹെൽപ്പ് എലിമിനേറ്റ് മാർക്കറ്റ് കൺസ്ട്രെയിൻ സോ ആസ് ടു അസിസ്റ്റ് ദ ഡെവലപ്മെൻറ്റ്സ് ഓഫ് എ ഹെൽത്തി ഫോറിൻ എക്സ്ചേഞ്ച് മാർക്കറ്റ്. ആരോഗ്യകരമായി വിദേശ നാണയ വിപണിയുടെ വികസനത്തിന് സഹായിക്കുന്നത് വിപണിയിലെ തടസ്സങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കുക. ഇതൊക്കെയാണ് ഇതിലെ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് എക്സ്ചേഞ്ച് റേറ്റ് പോളിസി ഓഫ് ഇന്ത്യ എന്നതും അതിൻ്റെ കുറച്ച് പോയിൻറ്റ്സും പിന്നെ ഒബ്ജക്റ്റീവ്സ് ഓഫ് എക്സ്ചേഞ്ച് റേറ്റ് മാനേജ്മെൻറ്റാണ്. താങ്ക് യു.